മലപ്പുറം ചിറമംഗലത്ത് നടു റോഡിലെ ഗട്ടറിൽ വീണ് സ്കൂട്ടർ മറിഞ്ഞൊരു അപകടം ഉണ്ടായി. സ്കൂട്ടർ യാത്രക്കാരി അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. റോഡിൽ തലയിടിച്ചു വീണ യുവതി പിറകെ വന്ന ബസ് ദേഹത്ത് കയറാതെ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടുവെന്ന വിപിൻ സി വിജയൻ റിപ്പോർട്ട് ചെയ്യുന്നു. മലപ്പുറത്ത് നിന്ന് വിപിൻ സി വിജയൻ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. നിങ്ങൾ ഈ അപകടം കണ്ടല്ലോ വിപിൻ. ഗുഡ് മോർണിംഗ്. എന്തായാലും ഈ റോഡിലെ ഗട്ടറിൽ വീണാണോ ഇത് ശരിക്കും മറിഞ്ഞത്? ഗുഡ് മോർണിംഗ് എസ് കെ എൻ. അതെ, ഇത് ഇന്നലെ വൈകുന്നേരമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. മലപ്പുറം ചിറമംഗലത്ത് നടു റോഡിലെ ഗട്ടറിൽ വീണാണ് ഈ യുവതിക്ക് പരിക്കേറ്റിരിക്കുന്നത്. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം, കാരണം റോഡിൽ തലയിടിച്ച് വീഴുകയായിരുന്നു. പുറകെ ഒരു ബസ് വരുന്നത് കാണാം. ഈ ബസ് ദേഹത്ത് കയറാതെ രക്ഷപ്പെടുകയായിരുന്നു. പരപ്പനങ്ങാടി തിരൂർ റോഡാണിത്. ഇന്നലെ വൈകുന്നേരം അവിടെയുള്ള ഈ ചിറമംഗലം പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ് ഇത് സംഭവിക്കുന്നത്. അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളുമാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ റോഡിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ഈ മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ ചതിക്കുഴികൾ എന്ന് തന്നെ പറയാം. കാരണം റോഡിന്റെ മറ്റ് ഭാഗങ്ങളെല്ലാം തന്നെ നല്ല രീതിയിലാണെങ്കിൽ പെട്ടെന്നൊരു സ്ഥലത്ത് വലിയൊരു ഗർത്തം എന്ന് പറയാവുന്ന രീതിയിലുള്ള കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. അത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുകയില്ല, അതിൽ തന്നെ വരികയും പെട്ടെന്ന് തന്നെ വാഹനങ്ങൾ വീഴുകയൊക്കെ ചെയ്തത് പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതിലാണിപ്പോൾ ഇങ്ങനെയൊരു സ്ത്രീ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുന്നത്. ഈ കുഴികൾ അടയ്ക്കാനുള്ള നടപടികളാണ് വേണ്ടത്. കാരണം മഴക്കാലമായതുകൊണ്ട് തന്നെ ഈ കുഴിയുടെ മുകളിൽ വെള്ളം പൂർണ്ണമായും വന്നു കഴിഞ്ഞാൽ കുഴി ഉള്ളത് മനസ്സിലാവുകയില്ല. അങ്ങനെ വരുമ്പോൾ വലിയ അപകടത്തിലേക്ക്, വലിയ ആപത്തിലേക്ക് പോകാനുള്ള സാധ്യത പല ഭാഗങ്ങളിലും മലപ്പുറം ജില്ലയിൽ തന്നെ ഉണ്ട്. അതിലെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ പരപ്പനങ്ങാടി തിരൂർ റോഡിൽ നടന്നിരിക്കുന്നത്. എസ് കെ എൻ. ബിപിൻ സി വിജയനാണ് നമുക്കിപ്പം ചേർന്ന റോഡിലെ അതും പ്രധാനപ്പെട്ട റോഡുകളിലേക്കുള്ള ഗട്ടർ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ചെറിയ സ്കൂട്ടറൊക്കെ കടന്നു പോയാൽ തീർച്ചയായിട്ടും അപകടത്തിൽപ്പെടും. അപ്പോൾ എന്തായാലും ആളുകളുടെ ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. സങ്കടകരമാണ് ഈ കാര്യങ്ങളൊക്കെ കാണുന്നത്.